Hi friends, welcome to my channel, Creative Boy. Appo inna njan vannirikkunnathu oru traveling vlog aayittanu. Adhayathu nammal Alappuzha houseboat travels aanu povunnathu. Appo baakkiyulla video paraya. Okay friends, appo nammal veettil ninnu irangittundu. Appo oru short save aayillarunnu phone. അമ്പലപ്പുഴ എത്തിയിട്ടുണ്ട്. ഇനിയും കുറേ ദൂരം പോകണം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഹൗസ് ബോട്ടിൽ യാത്രയ്ക്ക് പോകുന്നത്. ഇപ്പോൾ ഇവിടെ നല്ല ബ്ലോക്ക് ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ നമ്മള് സ്ഥലത്തെത്താറായി. ഇപ്പം നമ്മള് ആലപ്പുഴ ബോട്ട് ജെട്ടിയിലൂടെയാണ് ഇപ്പൊ നമ്മള് യാത്ര ചെയ്യുന്നത്. ഒരു 500 മീറ്റർ കൂടി ഉണ്ട് അങ്ങോട്ട് ചെല്ലാൻ. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടി നടക്കാനുണ്ട്. ഇവിടെ കുറെ ടൂറിസ്റ്റ് വണ്ടികളും ഒക്കെ ഉണ്ട്. ഇപ്പൊ ഇവിടുത്തെ സീൻ എന്ന് വെച്ചാല് ഇങ്ങനെ ബസ് സ്റ്റാൻഡിൽ ബസ് പാർക്ക് ചെയ്തേക്കുന്ന പോലെയാണ് ഇവിടെ ബോട്ടുകൾ, ഹൗസ് ബോട്ടുകൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് കയറാനുള്ള ഹൗസ് ബോട്ടിന്റെ പേരെന്ന് വെച്ചാല് വണ്ണശ്രീ വാസുദേവ് എന്നാണ്.
ഇവിടെ കുറേ ഹൗസ് ബോട്ട് ഉണ്ട്. ഇപ്പോൾ ഈ ബോട്ടിൻ്റെ പുറകിലാണ് നമുക്ക് കയറാനുള്ള ഹൗസ് ബോട്ട് കിടക്കുന്നത്. അപ്പോൾ ഇതിൽ കയറി ഇതിൻ്റെ പുറകിലൂടെ ഇറങ്ങിപ്പോകണം. ഇവിടെ കയറാൻ ഇച്ചിരി പാടാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്ന ഹൗസ് ബോട്ട്. ഇതിൽ രണ്ട് നിലയുണ്ട്. ഇപ്പം നമുക്ക് കാണാം, അതായത് ഒരു ഹൗസ് ബോട്ട് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ പേരെന്ന് പറയുന്നത് വണ്ണ ശ്രീവാസുദേവാണ്. അതായത് ഒരു ബസ്സിൻ്റെ പേരാണ് ഇതിന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ രണ്ടാമത്തെ നിലയിലോട്ടൊന്ന് കയറാം. അപ്പോൾ ഈ രണ്ടാമത്തെ നിലയിലെ വ്യൂ എന്ന് വെച്ചാൽ ഇങ്ങനെ എല്ലാ ഹൗസ് ബോട്ടിൻ്റെയും മുകൾ വശമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഇപ്പം നമ്മൾ ഹൗസ് ബോട്ട് ഇവിടുന്ന് ഡിപ്പാർട്ട് ചെയ്യുകയാണ്. ഈ ഹൗസ് ബോട്ടിൽ ഒരു റൂമും പിന്നെ ബാത്റൂമും ഒക്കെയാണ് ഉള്ളത്. ഇപ്പം നമ്മൾ കയറി വന്ന ഹൗസ് ബോട്ടിലാണെങ്കിൽ രണ്ട് റൂമുണ്ട്, പിന്നെ ഒരു കോൺഫറൻസ് ഹാൾ, അങ്ങനെയൊക്കെയാണ്. ഓക്കെ, ഇപ്പം നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം 11 മണി മുതൽ 5 മണി വരെയാണ് ഞങ്ങളുടെ ഈ യാത്ര ബുക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മളിങ്ങനെ യാത്ര തുടങ്ങിയിട്ട് കുറേ നേരമായി. ഇപ്പം ഞങ്ങളൊരു കായലിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ ഹൗസ് ബോട്ട് ഓടിക്കാനൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. അപ്പം ഞാനിപ്പം ഓടിക്കുന്നതാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഓടിക്കുകയെന്ന് വെച്ചാൽ അത്രയ്ക്ക് എളുപ്പമൊന്നുമല്ല. കാരണം നമ്മൾ ഈ ഇതിൻ്റെ സ്റ്റീറിങ് കുറേ വളച്ചാൽ ഈ ഹൗസ് ബോട്ട് ഇച്ചിരിയെങ്കിലും ആ സ്ഥലത്തോട്ട് വളയത്തുള്ളൂ. എന്നെ പേടിപ്പിക്കാനായിട്ടാണെന്ന് തോന്നുന്നു ഒരു ഹൗസ് ബോട്ട് കുറുകെ വരുന്നുണ്ട്. ഇത് നമ്മൾ കുറേ സ്റ്റിയറിങ് വളച്ചാൽ ഇച്ചിരിയെങ്കിലും ഹൗസ് ബോട്ട് അങ്ങോട്ട് വളയത്തുള്ളൂ. ഓക്കെ, ഇപ്പം ഞാൻ ഓടിക്കുന്നതിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. നല്ല കാറ്റുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് പ്രതീക്ഷയിൽ ഇറ്റ്സ് മീ ശ്രേയസ് മോഹൻ സൈനിങ് ഔട്ട്.